ഇനി നീ ഒന്ന് ആലോചിക്ക്, ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നീ ഇതുവരെ ശിക്ഷിക്കണമെന്ന്. നിന്റെ സംശയമൊക്കെ മാറി വീണ്ടും സൗഹൃദത്തിലായാലേ ഇനി ഇവിടെ നിൽക്കുമെന്ന നീതുവിന്റെ വാശി. അമ്മ തലചുറ്റി വീണെന്ന് പറഞ്ഞ് കാവ്യയും ജീവയും കൂടി കലാക്ഷേത്രി പോയിരിക്ക. അവർ തിരിച്ചെത്തുന്നതിനകം ഇവിടെ നിന്ന് പോകുന്ന നീതു പറഞ്ഞിരിക്കുന്നു. എത്രയും വേഗം ആലോചിച്ചൊരു തീരുമാനമെടുക്ക. സിദ്ധാർത്ഥ പോയിക്കോളൂ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. കാവ്യം ജീവ്യം വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്? അവരെ കണ്ടിട്ട് ഞാൻ പോകുന്നുള്ളൂ. എന്തായാലും സമയത്ത് വിളിച്ചപ്പോ മോൻ ഓടി വന്നല്ലോ, അത് വലിയ കാര്യമായി. അമ്മേ, അമ്മക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് ഓടി വന്നേ? ഒരുപാട് തിരക്കുള്ളവളല്ലേ നീ, അതും സ്വന്തം അമ്മ അറിയാൻ പാടില്ലാത്ത തിരക്കുകൾ. വിവരമറിഞ്ഞ് പരിഭ്രമിച്ചു വന്ന ഇവരെ വിഷമിപ്പിക്കാതെ ചെയ്തു. ഓഹോ, പരിഭ്രമം വിഷമമൊക്കെ അവക്ക് മാത്രമേ ഉള്ളോ? എനിക്കതൊന്നും ബാധകമല്ലേ. തൽക്കാലം അമ്മയോട് പറയാൻ പറ്റാത്ത കുറച്ച് പ്രശ്നങ്ങൾ എനിക്കും കണ്ണേട്ടനും ഉണ്ട്. പക്ഷേ അതിന്റെ പേരിൽ അമ്മ ടെൻഷൻ അടിച്ച് അസുഖം കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഒരു തരത്തിലും ഞങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നതല്ല. അതെ, കുടുംബത്തിന്റെ സൽപേരിനെ ബാധിക്കുന്ന ചില കാര്യങ്ങളാ ഈശ്വരമഠത്തിൽ നടക്കുന്നത്. അത് പരിഹരിക്കാൻ ഞങ്ങളുടെ കുടുംബം ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. ആന്റിയുടെ മുത്തശ്ശന്റെ പ്രാർത്ഥന മാത്രം മതി അതിന്. ഇതൊക്കെ ഞാനും കീർത്തിയും കുറെ നേരോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷേ ആന്റിക്ക് വിശ്വാസം വരുന്നില്ല. നിങ്ങളാരും പറയുന്നത് പോലെ അല്ല, ഞാൻ പറഞ്ഞ ആന്റിക്ക് വിശ്വാസം വരും. എന്താ കാരണം? അത് നീ ഞങ്ങളുടെ മകനാണ്, മരുമകനല്ല, അതുകൊണ്ട്. അതാണ് കാരണം. ഇപ്പൊ ആന്റിയുടെ ടെൻഷനൊക്കെ മാറിയില്ലേ? മാറി. പ്രശ്നമെന്നൊക്കെ കേട്ടപ്പോ നീയും കാവ്യമോളും തമ്മിൽ എന്തോ വഴക്കുണ്ടെന്നാ ഞാൻ കരുതിയത്. നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് കണ്ടപ്പോ തന്നെ എനിക്ക് സമാധാനമായി. എന്റെ അസുഖത്തിന്റെ കാര്യം ഓർത്ത് വിഷമിക്കണ്ട മോളെ, മരുന്നിന്റെ ഡോസ് ഒരല്പം കൂട്ടിയാ എല്ലാം ശരിയാവുന്ന ഡോക്ടർ പറഞ്ഞു. തലചുറ്റലിനെ അത്ര നിസ്സാരമായിട്ട് കാണണ്ട. മെഡിസിൻസ് കൃത്യസമയത്ത് കഴിക്കാത്തത് കൊണ്ട് നെർവ്സിന്റെ ഡാമേജ് കൂടിയിട്ടുണ്ടെന്നാ ഡോക്ടർ എന്നോട് പറഞ്ഞത്. ഡോക്ടർ വിശദമായിട്ട് ആന്റിയോട് സംസാരിച്ചപ്പോ ഇതിന് മുൻപും ഇങ്ങനെ തലചുറ്റി വീഴാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ആന്റി സമ്മതിച്ചു. അമ്മ എന്താ ഇതൊന്നും എന്നോട് പറയാതിരുന്നത്? തല ചുറ്റുമ്പോഴൊക്കെ ആശുപത്രിയിൽ പോകാമെന്ന് ഞാൻ പറയാറുള്ളതാ, പക്ഷേ ഇവള് കേൾക്കുന്നില്ല മോളെ. ഓവർ എക്സൈറ്റ്മെന്റും ഓവർ ടെൻഷനും ഒക്കെ പ്രശ്നമാ, അത് നിയന്ത്രിച്ചേ മതിയാവും. പിന്നെ മെഡിസിന്റെ അളവ് കൂട്ടിയിട്ടുണ്ട്, കൃത്യമായി കഴിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മരുന്ന് കഴിക്കുന്ന കാര്യത്തിൽ അമ്മ ഇപ്പൊ ഒരു സീരിയസ്നെസ്സും കാണിക്കുന്നില്ല. എന്നാരടി പറഞ്ഞേ, ഞാൻ എല്ലാ മരുന്നും കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മുത്തശ്ശനോട് ചോദിച്ചു നോക്കൂ. ഞാൻ ചോദിക്കുമ്പോഴൊക്കെ കഴിച്ചു എന്നേ ഇവള് പറയാറ്. അതൊരു വെറും പറച്ചിലല്ല, മരുന്ന് കഴിച്ചിട്ട് തന്നെയാ കഴിച്ചു എന്ന് പറയുന്നേ. അല്ലാന്ന് ഏത് ഡോക്ടർ പറഞ്ഞാലും ഞാൻ സമ്മതിച്ചു തരില്ല. അയാള് വേണ്ട അളവിന് മരുന്ന് കുറിച്ച് തന്നില്ല, എന്നിട്ട് ഞാൻ തലയുറ്റി വീണതിന് എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്നു. എന്നിട്ട് ഈ ന്യായം അമ്മ ഡോക്ടറോട് പറഞ്ഞില്ലല്ലോ. മരുന്ന് കഴിക്കാറില്ലെന്ന് ഡോക്ടർ പറഞ്ഞപ്പോ അമ്മ ചമ്മിയിരുന്നല്ലേ ഉള്ളൂ. ഇനി തർക്കം വേണ്ട. എന്തായാലും നിന്നെ കുറച്ചുകൂടി കാര്യമായി ശ്രദ്ധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ ആരുടെയെങ്കിലും മുമ്പിൽ വെച്ച് മരുന്ന് കഴിച്ചാ മതി. അയ്യോ, ഞാൻ മരുന്ന് കഴിച്ചോളാമേ. കേട്ടല്ലോ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാത്രമല്ലേ ഉള്ളൂ.
ഈശ്വര മഠത്തിൽ എന്തോ കുഴപ്പമാണെന്ന് ഓർത്ത് എന്റെ മനസ്സിലൊരു ആധി ഉണ്ടായിരുന്നു. ശരിയാ, അത് മോനോട് സംസാരിച്ചപ്പോ എനിക്ക് മാറി. ഇനി എനിക്ക് ഒരു കുഴപ്പവും വരില്ല. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങോ. ജീവ, 1 മിനിറ്റ്. ആന്റി, ഞങ്ങൾക്കിത്തിരി തനിച്ച് സംസാരിക്കാനുണ്ട്. ഇനി അതെന്താണെന്ന് ഓർത്ത് ആന്റി ടെൻഷൻ അടിക്കല്ലേ. ഇല്ല. അമ്മേ, അമ്മ ടെൻഷൻ കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ഈയിടെയായിട്ട് നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ഒന്നുമില്ല അമ്മേ. എന്താടാ, നീ തന്ന നീതുവിന്റെ പ്രിസ്ക്രിപ്ഷൻ എഴുതിയ ഡോക്ടറെ ഞാൻ നേരിട്ട് കണ്ടു. അയാളുടെ അടുത്ത് നിൽക്കുമ്പോഴാ ആന്റിക്ക് സുഖമല്ലെന്ന് പറഞ്ഞ് കീർത്തി വിളിച്ചത്. എന്നിട്ട് അയാൾ എന്താ പറഞ്ഞത്? ആ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് ഒന്നല്ല, ഫിസിഷ്യനാ. ഫിസിഷ്യനോ? അതെ, പനിയുണ്ടെന്ന് പറഞ്ഞാ നീതു അയാളെ കൺസൾട്ട് ചെയ്തത്. എന്നിട്ട് അയാൾ എന്തിനാ അവൾക്ക് പ്രഗ്നൻസി പീരീഡിൽ കഴിക്കാനുള്ള മെഡിസിൻസ് എഴുതി കൊടുത്തത്? 2 മാസം പ്രഗ്നന്റ് ആണെന്നും ഭർത്താവ് സ്ഥലത്തില്ലാത്തതിനാൽ ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ടില്ലെന്നും അവൾ പറഞ്ഞു. അപ്പോ അയാൾ എഴുതി കൊടുത്ത ആന്റോണിക്കും മറ്റുമാണ് ആ പ്രിസ്ക്രിപ്ഷനിൽ കണ്ടത്. പിന്നെ പനി മാറാനുള്ള മെഡിസിനും. ഗുഡ്. ഒരു ഗൈനക്കോളജിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷൻ കയ്യിലില്ലാത്തതന്നെ അവളുടെ പ്രഗ്നൻസി ഫേക്ക് ആണെന്നുള്ളതിന്റെ തെളിവാ. അതെ, ഒരു ഗൈനക്കിനെ സ്വാധീനിക്കാൻ കഴിയാത്തത് കൊണ്ടാവും ഇങ്ങനൊരു തന്ത്രം ഉപയോഗിച്ച് പ്രിസ്ക്രിപ്ഷൻ വാങ്ങിയത്. എന്തെങ്കിലും കാട്ടി നിന്നെയും കാവ്യം ടെൻഷൻ അടിപ്പിക്കാനുള്ള ധൃതിയിൽ ഇതിൽ പതിയിരിക്കുന്ന അപകടത്തെക്കുറിച്ച് അവൾ ചിന്തിച്ചു കാണില്ല. പക്ഷെ ഇതുകൊണ്ടൊന്നും ഞാൻ ഉദ്ദേശിച്ച പ്രയോജനം കിട്ടില്ല സിദ്ധു. ആ ഡോക്ടർ ഒരു ഗൈനക്കോളജിസ്റ്റ് തന്നെ ആയിരുന്നെങ്കിൽ നീ ഇത് പ്രഗ്നന്റ് അല്ലെന്നുള്ള സത്യം എന്ത് വില കൊടുത്ത് നമുക്ക് പറയിപ്പിക്കാമായിരുന്നു? ഇതിപ്പോ ഈ ഫിസിഷ്യനെ അവൾ പറ്റിച്ചതാ. പിന്നെ എങ്ങനെ നമ്മൾ അവളുടെ നാടകം പൊളിക്കും? നീയും കാവ്യം കൂടി അവളോട് സംസാരിക്കണം. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു സ്ഥലത്ത് ടെസ്റ്റ് വീണ്ടും നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം. നിന്നെ പൂർണ്ണമായും മനസ്സിലാക്കി കാവ്യ നിന്റെ കൂടെ ഉറച്ചു നിൽക്കുമല്ലേ? അപ്പൊ പിന്നെ നീതുവിനെ ഇപ്പൊ നീ എന്തിനു പേടിക്കണം? എനിക്ക് അവളെ ഒരു പേടിയുമില്ല, ഉറപ്പും വെറുപ്പും മാത്രമേ ഉള്ളൂ. നീ നോക്കിക്കോ, വീണ്ടും പ്രഗ്നൻസി ടെസ്റ്റ് നടത്താൻ ഞാൻ അവളെ സമ്മതിപ്പിക്കും. അതോടെ ആ ശല്യം എന്നേക്കുമായി തീരും. സാർ ഇതുവരെ പോയില്ലേ? ഇല്ല, പോവാൻ തുടങ്ങുമായിരുന്നു. ചേട്ടനെ അമ്മ അന്വേഷിക്കുന്നുണ്ട്. ചെല്ലടാ. മിക്കവാറും നമ്മുടെ കല്യാണക്കാരെ സംസാരിക്കാനായിരിക്കും അമ്മ ചേട്ടനെ തിരക്കുന്നത്. കല്യാണം ആദ്യം നിന്റെ ചേട്ടന്റെ ജയിച്ചിടും ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ തീരട്ടെ, അത് കഴിഞ്ഞു മതിയല്ല. അതിന് അവര് തമ്മില് ഒരു മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഇല്ലല്ലോ സാർ. ചേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് ചേച്ചിക്കറിയാം. പിന്നെ നീതു എന്ന മാരണത്തെ ഓടിക്കാൻ രണ്ടുപേരും ഒറ്റക്കെട്ടായ ശ്രമിക്കുന്നത്. അപ്പൊ പിന്നെ അതിന്റെ പേരിൽ എന്തിനാ നമ്മുടെ കല്യാണം മാറ്റിവെക്കുന്നത്? ഒന്നുമില്ലെങ്കിലും മുടങ്ങിപ്പോയ എൻഗേജ്മെന്റ് എങ്കിലും നടത്താല്ലോ. സാറിന് ഉത്സാഹം ഇല്ലാഞ്ഞിട്ടാ നമ്മുടെ കാര്യം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത്. എനിക്കിതിൽ ഉത്സാഹക്കുറവാ. അതിനുള്ള കാരണം നിനക്കറിയാലോ, വരുമാനം ഇല്ലാതായിട്ടെ എത്ര നാളായെന്നറിയോ? കാവ്യച്ചൊന്ന് ഫ്രീ ആയിക്കോട്ടെ സാറേ, നമ്മൾ രണ്ടുപേരും ഈശ്വര മഠത്തിൽ തന്നെ ജോയിൻ ചെയ്യും. പിന്നെ ആ സമയത്ത് പുറത്തുപോയി കഴിവ് തെളിയിക്കണമെന്ന് പറഞ്ഞ് മുട്ടാപ്പോക്ക് പറയാതിരുന്നാ മതി. ഇനി എതിര് പറയില്ലെന്ന് എനിക്ക് വാക്കു തരണം. അങ്ങനെ വാക്കും തരാൻ പറ്റില്ല. എന്തായാലും നീ പറഞ്ഞതുപോലെ ഈശ്വര മഠത്തിൽ ജോയിൻ ചെയ്യുന്നതിനും നിന്റെ ചേച്ചി ഫ്രീ ആണല്ലോ. അതുതന്നെ ഞാനും പറഞ്ഞത്, നീതുവിന്റെ പ്രശ്നം തീരട്ടെ എന്ന്. എന്നിട്ട് എൻഗേജ്മെന്റും കല്യാണവും കൂടി നമുക്ക് ഒരുമിച്ച് നടത്താം. ഇതിത്തിരി റൊമാൻറ്റിക് ആയിട്ട് പറയാവോ സാർ? റൊമാൻസ്? ഞാൻ പോവാ.
ഞാൻ വിളിക്കാം. ശരി. നീതുവിനെ കുറിച്ചുള്ള നിന്റെ സംശയം ഇനിയും മാറിയില്ലേ? ഇല്ല, ഞാൻ എത്ര ആലോചിച്ചിട്ടും അവളെ പരിശോധനയ്ക്ക് തയ്യാറാവാത്തതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. മോളെ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞതൊക്കെ എനിക്ക് മനസ്സിലായി. മനസ്സിലാകാത്തത് അവളെയാ, നീതുവിനെ. അവളിപ്പ എന്താ പറയുന്നേ? നീ കൂടെ നിന്നില്ലെങ്കിൽ ഇവിടം വിട്ട് ഇറങ്ങുമെന്ന് തന്നെയാ അവള് പറയുന്നത്. ഇതുവരെ നീ ചെല്ലാത്തോണ്ട് ബാഗൊക്കെ പാക്ക് ചെയ്ത് തുടങ്ങി. ഈ വീട്ടിൽ അവളെ എനിക്ക് വേണം. എന്റെ കാര്യസാധ്യത്തിനുള്ള ചവിട്ടുപടിയായി അവൾ ഇവിടെ വേണം. പക്ഷേ ഈശ്വരമഠത്തെ ചതിക്കാൻ അവളുടെ ഭാവമെങ്കിൽ ഞാൻ മുങ്ങിയാലും പ്രശ്നമില്ല. ആ ചവിട്ടുപടി ഞാൻ മുക്കി താഴ്ത്തിയിരിക്കും. ഞാൻ അവളെ ഒന്ന് കാണട്ടെ. അമ്മ എന്റെ പിന്നാലെ വരണ്ട. ശരി, ഞാൻ വിളിക്കുമ്പോൾ നീ വണ്ടി അയച്ചാൽ മതി. ഞാൻ അങ്ങോട്ട് വിളിക്കാം. നീ പോവാൻ റെഡിയായോ? നീ പോണോന്ന് ഞാൻ പറയില്ല. കാരണം എന്റെ ലക്ഷ്യം സാധിക്കാൻ എനിക്ക് തൽക്കാലം നിന്റെ ഒപ്പം തുടർന്നേ പറ്റൂ. തൽക്കാലമല്ല, നീ എന്നെ സംശയിക്കില്ലെങ്കിൽ ഈ ജന്മം മുഴുവൻ ഞാൻ നിന്റെ കൂടെ നിൽക്കും. എത്ര ആലോചിച്ചിട്ടും നീ ടെസ്റ്റിന് തയ്യാറാവാത്തതിന്റെ കാരണം എനിക്ക് ബോധ്യമാവുന്നില്ല. അതിന് അമ്മ പറഞ്ഞ ന്യായീകരണങ്ങൾ എനിക്ക് ഒട്ടും ക്ലിയർ ആയിട്ടുമില്ല. എന്നാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്ത് വരിക തന്നെ ചെയ്യും. അത് നീ മറക്കണ്ട. ജീവേ, മനസ്സിൽ സൂക്ഷിച്ച് മറ്റൊരാളുമായി ഒരു ബന്ധം ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല ശിവാനി. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നീയും ഒരു പെണ്ണല്ലേ. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ ഒരുക്കിയ തന്ത്രം മാത്രമാണ് എന്റെ ഫേക്ക് പ്രഗ്നൻസി. ആവശ്യം കഴിഞ്ഞ എന്റെ കുഞ്ഞില്ലാതായെന്ന് നമ്മൾ വരുത്തി തീർക്കും. ശരി, ഒരിക്കൽ കൂടി ഞാൻ നിന്നെ വിശ്വസിക്കാം. പക്ഷേ ഇനി ഒരിക്കൽ കൂടി എനിക്ക് സംശയം തോന്നിയാൽ ഞാൻ പ്രതികരിക്കുന്നത് ഇങ്ങനെ ആവില്ല. അത് ഓർമ്മ വേണം. തൽക്കാലം രക്ഷപ്പെട്ടു, പക്ഷേ ഇനിയുള്ള ഓരോ വർത്തമാനങ്ങളിലും കരുതൽ വേണം. എനിക്കറിയാം ആന്റി. അതല്ല, എന്തോ ടെൻഷൻ നിനക്കുണ്ട്. ഞാൻ ആലോചിച്ചത് നമ്മളെ കുറിച്ചല്ല, അമ്മയെ കുറിച്ചായിരുന്നു. ആന്റിക്കിപ്പം പ്രശ്നമൊന്നുമില്ലല്ലോ, അസുഖമൊക്കെ മാറിക്കോളും കാവ്യ. അക്കാര്യത്തിൽ എനിക്കും നല്ല കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ ഓവർ ടെൻഷനും ഓവർ എക്സൈറ്റ്മെന്റും ഒന്നും പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെയും കീർത്തിയുടെയും പ്രശ്നങ്ങളൊന്നും അമ്മയെ ബാധിക്കാൻ പാടില്ല. അതിന് വേണ്ടത് ചെയ്തേ പറ്റൂ കണ്ണേട്ടാ. അതെ, ആന്റിക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാനും തയ്യാറാ. കാരണം ഇപ്പൊ നീ എന്നെ മനസ്സിലാക്കി. എന്റെ കൂടെ നിൽക്കുന്നതിന് കാരണക്കാരി ആന്റിയാ. അമ്മയോ? അതെ, നീതുവിന്റെ പ്രശ്നം തുടങ്ങിയപ്പോ തന്നെ ഞാനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വന്നതാ നീ. എന്റെ കൂടെ തിരിച്ചു വരില്ലെന്ന് വാശി പിടിച്ച നിന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ചതും എനിക്കൊപ്പം ഈശ്വരമഠത്തിലേക്ക് അയച്ചതും ആന്റിയാ.
അതുകൊണ്ടല്ലേ ഞാൻ തെറ്റുകാരനല്ലെന്ന് എനിക്ക് ബോധ്യമായത്. ശരിക്കും കടപ്പെട്ടിരിക്കുന്നതും ആന്റിയോട്. പറ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? അമ്മയുടെ മുൻപിലുള്ള രണ്ട് പ്രശ്നങ്ങൾ ഉടനെ സോൾവ് ചെയ്യണം. ഒന്ന്, ഈശ്വരമഠത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും നമ്മൾ സുഖമായി ജീവിക്കുകയാണെന്നും അമ്മയ്ക്ക് ഉറപ്പാവണം. രണ്ട്, സിദ്ധാർത്ഥന്റെയും കീർത്തിയുടെയും വിവാഹം ഇനി വൈകിക്കരുത്. ഓക്കെ, ആദ്യത്തെ പ്രശ്നം നാളെ സോൾവ് ചെയ്യും. നാളെ കഴിഞ്ഞാൽ നീതു ഈശ്വരമഠത്തിൽ ഉണ്ടാവില്ല. നമ്മൾ രണ്ടുപേരും കൂടി പിടിച്ച പിടി അവളെ കൊണ്ടുപോയി ഈ സിറ്റിയിലെ ഏറ്റവും മുന്തിയ ഹോസ്പിറ്റലിൽ ചെക്കപ്പ് നടത്തുന്നു. അതിനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അവള് വരില്ലെങ്കിലും ആദ്യം ഭീഷണിപ്പെടുത്തും, എന്നിട്ട് മഴങ്ങിയില്ലെങ്കിൽ തൂക്കിയെടുത്ത് കാറിലിടും. പരിശോധന കഴിയുന്നതോടെ അവളും അവളുടെ ഫേക്ക് പ്രഗ്നൻസിയും എന്നേക്കുമായി ഒഴിഞ്ഞു വെക്കോളും. ഷോ, അത് കഴിഞ്ഞ നമ്മുടെ അടുത്ത ലക്ഷ്യം നമ്മുടെ സിദ്ധാർത്ഥന്റെയും കീർത്തിയുടെയും വിവാഹം തന്നെയാ. എല്ലാ അനുകൂലമായിട്ടും അവളുടെ വിവാഹം വൈകുന്നത് അവളുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കുമെന്ന് അമ്മയ്ക്ക് നല്ല പേടിയുണ്ട്. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായതുകൊണ്ട് നമ്മൾ പൊരുത്തമൊന്നും നോക്കിയിട്ടില്ലല്ലോ. അതൊന്ന് നോക്കണമെന്നാ അമ്മയും മുത്തശ്ശനും പറയുന്നത്. ജാതകം നോക്കലും മുഹൂർത്തം കുറിക്കലും ഒക്കെ നിന്റെ അച്ഛമ്മയുടെ ഡിപ്പാർട്ട്മെന്റ്. അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. നിങ്ങൾ ആലോചിച്ച് എന്താന്ന് വെച്ചാ ചെയ്തു, ബാക്കി ഞാൻ ഏറ്റു. ജാതകം നോക്കലും മുഹൂർത്തം കുറിക്കലും ഒക്കെ നിന്റെ അച്ഛമ്മയുടെ ഡിപ്പാർട്ട്മെന്റ്. അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. നിങ്ങൾ ആലോചിച്ച് എന്താന്ന് വെച്ചാ ചെയ്തു, ബാക്കി ഞാൻ ഏറ്റു. ഇപ്പൊ സന്തോഷായില്ലേ? ഒരു ദിവസം ഇവിടേക്ക് മാറിയത് നന്നായി. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി കിട്ടിയതുപോലെ. എങ്കിലേ പോസിറ്റീവ് ചിന്തകളുമായി പോയി കിടന്നു. നേരെ ഒരുപാട് വൈകി. നിന്റെ വേഷം കെട്ടൊക്കെ കഴിഞ്ഞോ? വേഷം കെട്ടോ? അതെ, എന്റെ കാവ്യമോളെ പോലാണ് നീ എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള വേഷം കെട്ടും. ഒക്കെ ഞാൻ കണ്ടതല്ലേ. ഈ വീട്ടിലെ ജോലിയെടുത്ത് നാടുപൊടിഞ്ഞപ്പം നിന്റെ മോഹം തീർന്നു കാണെന്ന് എനിക്കറിയാം. രാവിലെ വിളക്കൊളുത്തില്ല നീ. അപ്പം മുതലേ പഴയ അവതാരം ഞാൻ പ്രതീക്ഷിച്ചു. നിങ്ങൾക്കൊക്കെ ഇണങ്ങുന്ന പെണ്ണാവാൻ ഞാൻ ശ്രമിച്ചത് ആത്മാർത്ഥമായി തന്നെയാ. പക്ഷേ ഇത്തിരി താണു തന്നപ്പോ നിങ്ങൾ എന്റെ തലയിൽ കയറാനാ ശ്രമിച്ചത്. ഈ വീട്ടിലെ സകല ജോലികളും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു. എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാനായിരുന്നു നിങ്ങളുടെ ശ്രമം. ഇല്ലാത്ത കുഞ്ഞിനെ വീണ്ടും വീണ്ടും എങ്ങനെ ഇല്ലാതാക്കുന്നത്? എന്റെ കണ്ണനെ എനിക്കറിയാം. അവന്റെ ഭാര്യയ്ക്കും അവനെ പൂർണ്ണ വിശ്വാസമാണ്. ഇന്ദിരെ ഒഴികെ ഈ വീട്ടിലെല്ലാവരും വിശ്വസിക്കുന്ന എന്റെ കണ്ണനെയാ. ആ വിശ്വാസം തകർക്കാൻ നീ വളർന്നിട്ടില്ല പെണ്ണേ. സുഖിച്ചു കഴിയാമെന്ന് കരുതിയാ നീ വന്നെങ്കിൽ നിനക്ക് തെറ്റി. ഈ ജീവിതം നിനക്കുള്ള ശിക്ഷയാ. നീ ഉണ്ടെന്ന് പറയുന്ന നിന്റെ ഗർഭത്തിന് ഞങ്ങൾ വിധിച്ച 10 മാസത്തെ തടവ്. അത് നമുക്ക് കാണാം. 10 മാസമൊന്നും കാത്തിരിക്കണ്ട. അതിനൊക്കെ വളരെ മുമ്പേ തന്നെ
എന്റെ പ്രഗ്നൻസി കള്ളമല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യോ? ഇനി വർത്താനം വേണ്ട നീതു, ആക്ഷൻ മാത്രം മതി. അച്ഛമ്മയുടെ കൂടെ എല്ലാരും ഉണ്ടല്ലോ. നിങ്ങളോടൊക്കെ ഒരു പുതിയ അറിവ് പങ്കുവെക്കാൻ വേണ്ടിയാ ഓടി വന്നത് അല്ലേ കാവ്യ? അതെ, കണ്ണേട്ടൻ തന്നെ പറഞ്ഞോളൂ. ഗർഭിണിയാണെന്ന അവകാശവാദവുമായി ഈശ്വരമഠത്തിലേക്ക് വന്നു കയറിയ നീതു അവളുടെ പ്രഗ്നൻസിക്ക് കൺസൾട്ട് ചെയ്യുന്നത് ഗൈനക്കോളജിസ്റ്റിനെ അല്ല. ഒരു ഫിസിഷ്യനെയാണ്. പനിക്ക് ചികിത്സിക്കാൻ വന്ന പേഷ്യന്റ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ അറിവ് മാത്രമേ ഉള്ളൂ ആ ഡോക്ടർക്ക്. ഒരു പ്രഗ്നൻസി ടെസ്റ്റോ സ്കാനിങ്ങോ ഒന്നും നടത്തിയിട്ടില്ല, എന്നിട്ടും ആ പ്രിസ്ക്രിപ്ഷൻ കാട്ടി നമ്മളെയൊക്കെ വിരട്ടാൻ ശ്രമിക്കുക ഇവള്. ഞാൻ ആരെയും വിരട്ടിയിട്ടില്ല. ഞാൻ ഗൈനക്കിനെ കണ്ടതാ. കണ്ണേട്ടന്റെ ഭാര്യ തന്നെയാ അവൾക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറെ അടുത്ത് എന്നെ കൊണ്ടുപോയത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവൾ പറയട്ടെ. ആ ഡോക്ടറെ നീ വിലക്കെടുത്തു ഞങ്ങൾക്കൊക്കെ അറിയാം. അതെ, ഞങ്ങൾക്ക് വിശ്വാസം വരണമെങ്കിൽ നീ ഒരിക്കൽ കൂടി ടെസ്റ്റിന് വിധേയാവണം. കണ്ണേട്ടൻ പറയുന്ന ഹോസ്പിറ്റലിൽ അങ്ങനെ വീണ്ടും വീണ്ടും സ്കാൻ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. അല്ലാത്ത ഏതെങ്കിലും ഒരു പെണ്ണ് ഗർഭിണിയാണെന്ന് അവകാശപ്പെട്ട് മീഡിയ വിളിച്ചുകൂട്ടി സ്കാനിങ്ങിന് തയ്യാറാവോ?